Hello friends, welcome back to my YouTube channel. It's me Afsal RR317. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ് എന്നത്തെയും പോലെ തന്നെ ഇന്ന് നമ്മളൊരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ പോകാനായിട്ട് പോകുന്നത് വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു കിടിലൻ സ്പോട്ടിലോട്ടാണ്. കാടിനെയും വെള്ളമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഓണാക്കി വയ്ക്കുക. അപ്പോൾ പെട്ടെന്ന് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കയറി കാണാൻ ഇവിടെ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പോകാനായിട്ട് പോകുന്നത് പൊന്മുടിക്ക് അടുത്തുള്ള ഒരു കല്ലാർ വാട്ടർഫാൾ എന്ന ഒരു കല്ലാർ വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്. ഒരു എക്കോ ടൂറിസമാണ്, ഒരു മാരക സ്പോട്ടാണ്. നമ്മൾ കാട്ടിൻ്റെ അകത്തൂടെ കിലോമീറ്ററുകൾ നടന്ന് കുറേ പാറകൾ ചാടിക്കടന്ന് കുറേ കുഴിയും മരങ്ങളൊക്കെ വലിഞ്ഞു പിടിച്ച് കയറിയിട്ട് ഉള്ളൊരു അതിമനോഹരമായ സ്പോട്ടാണ്. കിടിലൻ വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. മാരക സ്പോട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാനായിട്ടൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ് എന്തായാലും നമുക്ക് ഇവിടുത്തെ വീഡിയോകളൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഹലോ ഗായ്സ്, നമ്മളങ്ങനെ നമ്മളെ മീൻമുട്ടി വാട്ടർഫാളിൽ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് നമ്മൾ പൊന്മുടിയിലോട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മൾ അതിൻ്റെ എൻട്രി ഭാഗം. ഇവിടെ സ്വാഗതം എന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയ ഒരു ബോർഡ് സംഭവം അവർ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ അവർ വെൽക്കം ടു കല്ലാർ ടു എക്കോ ടൂറിസം എന്നും പറഞ്ഞ് ഒരു ചെറിയൊരു ബോർഡ് ഒരു കോൺക്രീറ്റിൽ അവർ ഇങ്ങനെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെയുണ്ട് കല്ലാർ എക്കോ ടൂറിസം, അതേ തടിയിലാണ് അവിടുത്തെ ഒരു വെൽക്കമിങ്ങിൻ്റെ സെറ്റപ്പൊക്കെ. പിന്നെ കാണുന്നത് കണ്ട ഇതുപോലെ ഒരു കളർഫുള്ളായിട്ടുള്ളൊരു ഒരു ഒരു സംഭവമാണ് കാണുന്നത്. ഇവിടെ കോൺക്രീറ്റാണ്. അപ്പുറത്ത് രണ്ട് സൈഡിലും അവർ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ഇതുണ്ട്, എന്താണ് നമ്മളെ ഒരു വീട് കണക്കൊരു സംഭവമുണ്ട്. ഇവിടെ നമ്മൾക്ക് ഉള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ്. കല്ലാർ മീൻമുട്ടി വാട്ടർഫാൾസ് എന്ന് പറഞ്ഞിട്ട് കർശനമായ നിയന്ത്രണം, അങ്ങനെ ടിക്കറ്റ് നിരക്ക്, സന്ദർശക സമയം 8:30 മുതലാണ് കേട്ടോ, 4 മണി വരെ. ടിക്കറ്റ് മുതിർന്നവർക്ക് കുട്ടികൾക്ക് 10 രൂപ, 30 രൂപ, 300 രൂപ, അങ്ങനെ പല വിധത്തിലുള്ള റേറ്റാണ്. നമ്മൾ ഇവിടെ നിന്നാണ് ടിക്കറ്റ്സൊക്കെ എടുക്കുന്നത്. ടിക്കറ്റൊക്കെ കളക്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഇനി നമ്മൾ ഈ കാണുന്ന വഴി ഒരു 1/2 കിലോമീറ്റർ വണ്ടി പോവും. പിന്നെ നമ്മൾ നടന്നാണ് പോകാനുള്ളത്. ഇതാണ് നമ്മുടെ സ്പോട്ട് കണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ടിക്കറ്റ് എടുത്ത് നമുക്ക് 2 പേർക്കും 2 പേഴ്സണും പിന്നെ ഒരു 2 വീലറിനും കൂടെ 75 രൂപയാണ് അവർ ആഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അതാ ഇവിടെ ഫുള്ളും മഴ. നമ്മൾ വാട്ടർഫോൾ കാണാനായിട്ട് വന്നതാണ്, ഫുള്ളും മഴയാണ്. നമ്മുടെ ഇപ്പോൾ വണ്ടി ഇതാ ഇവിടെ ഒരു ഷെഡിലോട്ട് സൈഡിൻ്റെ കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മളാണ്ട ഇതൊരു ചെറിയൊരു മഴയിലിരിക്കാനുള്ളൊരു സെറ്റപ്പാണ്. നമ്മൾ ഇരിക്കാനൊക്കെ ഉള്ളൊരു സംഭവമാണ്. നമ്മൾ ബാഗ് അവിടെ ഇരിപ്പുണ്ട്, ഇരിക്കാനുള്ള സംഭവമാണ്. അവിടെ പിന്നെ ഇരിക്കാൻ വേറൊരു കോൺക്രീറ്റിൻ്റെയൊക്കെ വേറെ സെറ്റപ്പുണ്ട്. പിന്നെ ഇവിടെ ഇരുന്നോട്ട് സൈഡിലായിട്ട് നമുക്ക് ഒരു ചെറിയ വെള്ളം ഒഴുകി പോകുന്നൊരു സ്പോട്ട് കാണാം. ഈ കല്ലാറെന്ന് പറയുന്ന അങ്ങനെ, അതായത് ഈ വെള്ളം ഒഴുകുന്ന സ്ഥലത്തെല്ലാം വലിയ വലിയ കല്ലുകളാണ്, ഉരുളൻ കല്ലുകളാണ് ഇതേപോലുള്ള. അപ്പം അതൊരു കല്ലാറ് വാട്ടർഫാൾ എന്ന് പേര് വരാൻ ചിലപ്പോൾ അതിനൊരു കാരണമായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പാലം കണ്ട, ആ പാലത്തിൽ ക്രോസ് ചെയ്തിട്ടാണ് നമുക്ക് നേരെ പൊന്മുടിയിലോട്ട് പോകാൻ. ആ പാലം ക്രോസ് ചെയ്തിട്ടാണ് നമുക്ക് പൊന്മുടിയിലോട്ട് പോകാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല കട്ട മഴയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഇരിക്കുകയാണ്. എൻ്റെ പൊന്നാര മക്കളെ, നമ്മളിതാ ഇവിടെ മഴയത്ത് നിൽക്കുകയാണ്, വാട്ടർഫാളിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. കുറേ നേരം കൊണ്ട് വെയിറ്റ് ചെയ്തു. നമ്മൾ ഇനി വേറെ വഴിയൊന്നുമില്ല. അത് ബാഗിൽ രാവിലെ എണീച്ചപ്പോൾ ഒരു കുട എടുത്ത് കൈ വെച്ചായിരുന്നു. ഈ കുടയും പിടിച്ച് ബൈക്ക് ഓടിച്ച് നേരെ നമ്മൾ പോവുകയാണ്. 2 കിലോമീറ്റർ ബൈക്ക് പോകും, അതിനുശേഷം പിന്നെ 1 കിലോമീറ്റർ നടക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഓക്കെ, ആടാ, നമ്മൾ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതിന് ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ വെള്ളച്ചാട്ടം കാണാനായിട്ട് പോകുന്നത് കേട്ടോ. ആ ചെറുക്കനൊക്കെ മൊത്തത്തിൽ നനഞ്ഞ് ഊപ്പാടൊന്നിരിക്കും. ടിക്കറ്റ് എടുത്തിട്ട് ഈ വഴിയാണ് വരുന്നത് ബൈക്ക് നേരെ വരുമ്പം ഇവിടെ ഒരു ചെറിയൊരു കടുവയുടെ ഒരു പ്രതിമ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്, കോൺക്രീറ്റാണ്. പിന്നെ ഇവിടെ വരുമ്പം ഇവിടെ അവർ ടിക്കറ്റൊക്കെ തരുന്നൊരു ചെറിയൊരു കൗണ്ടറുടെ ഒരു സെറ്റപ്പാണ്. മഴ പെയ്യാതിരിക്കാൻ വേണ്ടി അവർ ചെറിയൊരു കൂടാണൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് മരങ്ങളും മറ്റു കാര്യങ്ങളാണ് കണ്ടോ. മരത്തിൻ്റെ പേരൊക്കെ അവരത് കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബൈക്ക് നമ്മളവിടെ വെച്ചിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ അങ്ങോട്ട് പോകാനുള്ളത്, വെള്ളച്ചാട്ടം കാണാനായിട്ട്. പിന്നെ ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള ചെറിയൊരു സെറ്റപ്പ്. അങ്ങനെ ഇവിടെ നിന്നാണ് നേരെ വരുമ്പം നമ്മൾ വണ്ടി അവിടെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഒരു പാർക്ക്, കുറച്ച് കാര്യങ്ങളുണ്ട് കൊച്ചു പിള്ളേർക്ക് കളിക്കാനൊക്കെ ഉള്ള. അത് എവിടെ ചെന്നാലും ഉള്ള ഒരു സെറ്റപ്പാണ്. ചെറിയ ഊഞ്ഞാൽ, അതുപോലെ തന്നെ ഇതിൽ കറങ്ങുന്ന സംഭവം, പിന്നെ ഇതിൽ പൊങ്ങിത്തായിരുന്നു ഒക്കെ നിൽക്കുന്ന ഒരു സംഭവം. ഇതാണ് ഒരു ചെറിയ ഇവിടുത്തെ ഒരു പാർക്കെന്ന് പറയുന്നത്. ഇവിടുത്തെ ബാത്റൂമിലൊന്നും കയറാൻ പോലും പറ്റത്തില്ല.
ചുമ്മാതെയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഒരാൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കയറാൻ പോലും പറ്റത്തില്ല. അത് ഫുള്ള് വൃത്തികേടാക്കി നശിപ്പിച്ചിട്ടേക്കാണ്. നമ്മുടെ ടൂറിസം ഇതാണ് ഒരു എങ്ങും ഒരു പ്രോപ്പറായിട്ടൊന്നും നടത്തുന്നില്ല. ഒരു ഫെസിലിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ബൈക്ക് വെച്ചതിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്യുന്നൊരു ഏരിയ. അവിടെ ഒന്നും കൂടെ നമുക്ക് നമ്മുടെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യാനുള്ളൊരു കൗണ്ടറുണ്ട്. ഇവിടെ ടിക്കറ്റ് കൊടുത്ത് ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് വാട്ടർഫോൾ കാണാനായിട്ട് പോകാനുള്ളത്. ഫ്രണ്ട്സ്, നമ്മൾ അവിടെ നിന്ന് നേരെ നടന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഈ കാണുന്ന ഒരു ഷെഡ് കണക്കത്തെ കണ്ട. ഇവിടെ നമ്മൾ ഒന്നും കൂടെ നമ്മുടെ ടിക്കറ്റ് മേടിച്ച് അവരൊന്നുകൂടെ ചെക്ക് ചെയ്യും. ഇവിടെ സ്വർണ്ണം ഇരിക്കുകയല്ലേ, 2 പ്രാവശ്യമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇവിടെ ചെറിയൊരു ഷെഡുണ്ട്. ആൾക്കാർ മഴയൊക്കെ നനഞ്ഞിട്ട് കയറി നിൽക്കുകയാണ് സൈഡിൽ. നമ്മുടെ സ്പോട്ട് ഈ കാണുന്നതാണ് സ്പോട്ട്. ഇവിടെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. ഇവിടെ ഒരു ചെലന്തിയാണ്, വലിയ ചെലന്തിയാണ്. സ്പൈഡർമാൻ പൊളിക്കും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മഴയൊക്കെ നനഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മൊത്തം ഈ പാറ, ഈ വേര് അങ്ങനത്തെയാണ്. ഇവിടെ ഈ പോകുന്ന വഴി മൊത്തം അങ്ങനത്തെ ഒരു സ്ഥലമാണ് സംഭവം. കുറേ നമ്മളിനി നടക്കണം. ഇതേപോലെ നടന്ന് കുറേ പാറയും കുറേ കല്ലൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു സ്പോട്ടിലോട്ട് പോകാൻ. അങ്ങനെ നമ്മൾ അതുവഴിയാണ് നമ്മൾ നടന്നു വന്നപ്പോൾ ഇവിടെ ചെറിയൊരു സ്പോട്ട്, വെള്ളം ഒഴുകി പോകുന്ന ചെറിയൊരു സ്പോട്ട് ഉണ്ട്. ഇവിടെ മൊത്തം ഈ വലിയ പാറക്കല്ലുകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളോട്ട് വന്നപ്പോൾ മീൻമുട്ടി എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ നമ്മൾ ഈ കാണുന്ന കല്ല് കല്ലിൻ്റെയും വേരിൻ്റെയും മരത്തിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ സ്ട്രഗിൾ ചെയ്ത് കയറി പോകണം 1 കിലോമീറ്റർ. ഒരു ബെസ്റ്റ് എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും. നമ്മളെന്തായാലും മഴയൊക്കെ നനയാൻ തീരുമാനിച്ചു. കുടയൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത് നടന്നിന്ന് പൊളിച്ചിട്ട് നമ്മൾ പോകത്തുള്ളൂ. ഈ കാണുന്ന വലിയ മരത്തിൻ്റെയും കല്ലുകളുടെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് പോകുന്നത്. ഭയങ്കര റിസ്ക്കാണ്. കൊളയിട്ടൊക്കെ കടിക്കാൻ നല്ല ചാൻസ് ഉണ്ടെന്ന് നമ്മൾ ടിക്കറ്റ് തന്നപ്പോൾ അവിടെ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂക്ഷിച്ച് പോകണം, അതുപോലെ തന്നെ വേസ്റ്റ് ഒന്നും വഴിയിലിടരുത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നായിരുന്നു. നമ്മൾ നടന്ന് കുറച്ച് ഇപ്പോൾ ഒരു 5 മിനിറ്റാണ് നമ്മൾ നടന്നത്. അപ്പോൾ ഇനി 800 മീറ്റർ ഉണ്ടെന്ന് ഡിസ്റ്റൻസ് പോയിൻ്റ്, സെക്കൻഡ് പോയിൻ്റ് എന്നും പറഞ്ഞ്. ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഷെഡുണ്ട്, അവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. നമുക്ക് നോക്കാം. പോയിക്കണേ. ಸ್ವಲ್ಪ ഡേഞ്ചറാണ് ഗായ്സ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ ഒരു ഷെഡിൻ്റെ അകത്ത് തീയിട്ട് പുകയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചോദിച്ചു എന്തിനാണ് പുകയ്ക്കണേന്ന് ചോദിച്ചപ്പം ഈ സമയത്തൊക്കെ, ഈ മഴ പെയ്യുന്ന ഈ സമയത്തൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും മൃഗങ്ങളൊക്കെ കാട് വിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെന്തോ തരം ഒരു സാധനം ഇട്ടാണ് അവർ കത്തിക്കുന്നത്, പുകയ്ക്കുന്നത്. അതിനെ മണം അടിക്കുമ്പോൾ ഇങ്ങോട്ട് വരത്തില്ല എന്നാണ് പറയുന്നത് മൃഗങ്ങൾ. ഒരു വല്ലാത്ത സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഏതാണ്ട് ഒരു 1/2 മണിക്കൂർ നടന്നിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ട് മഴ ആയതുകൊണ്ട് തോന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. വന്ന വഴിക്ക് കുറേ പാറക്കല്ലും അത് മരങ്ങളൊക്കെ ഒഴിഞ്ഞ് കിടപ്പുണ്ട്. ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു ജോബാണ് കേട്ടോ ഇത്. സംഭവം ഇത് കാട്ടിൻ്റെ ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉള്ളിലാണ് ഈ പറയുന്ന ഈ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഈ കാണുന്ന റിസ്ക് അവിടെ ഗൈഡൻസ് നിൽപ്പുണ്ട്. നമ്മളിവിടെ ഈ പാറയും ഇത്ര റിസ്ക് എടുത്തിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. ഈ കാണുന്ന പാറ എല്ലാം ചവിട്ടി കയറിയിട്ട് വേണം വെള്ളച്ചാട്ടം കാണാൻ പോകാം. അവിടെ ചെല്ലുമ്പോൾ അറിയാം ഇനി എന്തൊരു വെള്ളച്ചാട്ടം ഉണ്ടായില്ലേ, ഒന്നും അറിയാൻ വയ്യ. എന്തായാലും നല്ലൊരു ഇതായിരുന്നു കേട്ടോ, നല്ലൊരു ട്രിപ്പായിരുന്നു. ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്ന ഇത് ക്രോസ് ചെയ്തിട്ടാണ് പോകാൻ. നമുക്ക് അധികം ക്രോസ് ചെയ്യാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പുഴ ക്രോസ് ചെയ്യണം. നമുക്ക് ക്രോസ് ചെയ്യാനായിട്ട് അവർ കയറും മറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. കുറേ പാറക്കല്ലുകളുടെ ഇടയിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നു. അതിനിടയിൽ കൂടെ നമ്മൾ കയറി പിടിച്ച് ഇങ്ങനെ പുഴ ക്രോസ് ചെയ്യണ വലിയ വലിയ പാറക്കല്ലുകളാണ് ഇവിടെ മൊത്തം. പിന്നെ നമ്മുടെ സുരക്ഷയ്ക്കായിട്ട് ഗൈഡ് 2 പേര് നിൽപ്പുണ്ട്. മഴയൊക്കെ പെയ്ത് അവർ കുടയൊക്കെ ചൂടിയാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ വലിയ കല്ലാണ്. ഏറ്റവും ഈ ഉരുളൻ കല്ലുകൾ ഇടയിലൂടെയാണ് വെള്ളം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വരുന്നത്.
വലിയ മഴയൊക്കെ പെയ്യുമ്പോൾ ഈ കല്ലിൻ്റെ മുകളിൽ കൂടെയൊക്കെ വെള്ളം കുത്തി ഒഴുകുമ്പോൾ കാണാൻ ഭയങ്കര മനോഹരം എന്നാണ് ഇവിടെ നിന്ന് ഗൈഡൻസ് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇതാണ്. അപ്പം നമ്മൾ പുഴ ക്രോസ് ചെയ്ത് ഇനി നമ്മൾ വീണ്ടും അടുത്ത കുറേ പാറകളൊക്കെ കയറി അങ്ങോട്ട് പോകാനായിട്ട് പോവുകയാണ്. മനോഹരമായ കാഴ്ചകളാണ്. നമ്മൾ ഈ ഒരു പുഴ റിവർ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ കയറി വന്നത്. കുറേ സ്റ്റെപ്പും കുറേ പടവുകളൊക്കെ കയറി വരുമ്പോൾ നമുക്ക് കാണണ്ടേ ഇവിടെ ഇങ്ങനെ ഒരു മരം കാണാൻ പറ്റും. എന്തോരം ഉയരമുള്ളതാണ്. ഈ കാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ മരം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഭയങ്കര ഒരു വിസ്തീർണമുള്ളതാണ്. ഇതിൻ്റെ അടിഭാഗമൊക്കെ കണ്ട നമുക്ക് വിസ്തീർണം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ചുറ്റി പിടിച്ചാലും ഒരു 10-20 ആളെങ്കിലും നിൽക്കണം. ഇതിൻ്റെ അടിഭാഗം മൊത്തത്തിൽ ഒന്ന് ചുറ്റി പിടിക്കണമെങ്കിൽ കണ്ട അത്രയ്ക്ക് വലിയ മരമാണ്. പിന്നെ സൈഡിൽ കുറേ പാറ അങ്ങനെയൊക്കെ കണ്ട ഈ കാണുന്ന സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ നടന്നു പോകാനുള്ളത്. കൊളയട്ട അടിച്ച് എൻ്റെ അമ്മേ നമ്മൾ കൊളയട്ടെ കത്തിച്ച് കളയാനായിട്ട് പോവുകയാണ്. കാല് പെട്ടെന്ന് കൊല്ലടാ, തട്ടിക്കളടാ. ചോര അങ്ങനെ നടന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു അപകട മേഖല എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഡേഞ്ചർ സോൺ കണ്ടാ. നമ്മൾ ഇത്രയും വലിയ ഇവിടെയൊക്കെ ഇങ്ങനത്തെ മരങ്ങളാണ് ഭയങ്കരമായിട്ടുള്ള കൂടുതൽ. നമ്മൾ ഏതാണ്ട് ഇപ്പോൾ ഒരു 3/4 മണിക്കൂറുണ്ട് ഇതേപോലെ കാട്ടിൻ്റെ ഇടയിൽ കൂടെ കുറേ വൃക്ഷങ്ങളെയും കുറേ പാറയിലെയും കുറേ വെള്ളത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. നടന്ന് പോകുമ്പോൾ മച്ചാന്മാരെ നമ്മളാ വ്യൂ ഇരിക്കുന്നത് തോട്ടല്ല അവിടെ അടിപൊളി. നമ്മൾ നടന്നതാ ഏതാണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്താറായി. അപ്പോൾ നമ്മൾ നടന്ന് ഇനി ഒരു 10 മീറ്ററും കൂടെ ഉണ്ട്. അതും കൂടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്താൻ പോണത് മീൻമുട്ടി വെള്ളച്ചാട്ടം. നമ്മളങ്ങനെ നടന്ന് വളരെ കഷ്ടപ്പെട്ട് നിന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്ന വ്യൂ ഇതാവുന്ന നോക്കുക ഗൈസ്. ഇത് കണ്ട ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഇതിൻ്റെ പേരെന്താണ് കല്ലാർ വാട്ടർഫാൾ എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഇത് ഉൾക്കാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്ന വെള്ളമാണ്. കണ്ടോ 1 2 3 4 5 സെക്ഷനായിട്ടാണ് വെള്ളം മറിഞ്ഞ് പതഞ്ഞാണ് ഇങ്ങോട്ട് ഒഴുകുന്നത്. ഇവിടെ ഇറങ്ങി കുളിക്കാനൊന്നും പറ്റത്തില്ല. ഗൈഡൻസ് നിൽപ്പുണ്ട്. ഇപ്പം മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റത്തില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഗൈഡൻസ് പറഞ്ഞിട്ടുള്ളത് മഴവെള്ളപ്പാച്ചിലൊക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. കാര്യം ഇവിടെ മഴ പെയ്യുന്നുണ്ട്, വെള്ളം പെട്ടെന്ന് കയറുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, ലൈക്ക് എല്ലാം ചെയ്യുക. അപ്പം മാക്സിമം നല്ല വീഡിയോകൾ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കും. അപ്പം എല്ലാവരും ജസ്റ്റായിട്ട് മസ്റ്റ് വാച്ച് ചെയ്യാനുള്ള ഒരു സ്പോട്ടാണ്. അടിപൊളി സ്പോട്ടാണ്, അതിമനോഹരമായ സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും വന്നൊന്ന് എൻജോയ് ചെയ്തിട്ട് പോവുക. അപ്പം ഗൈസ് നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം ഗൈസ്. ബൈ.